ഹലോ, ഹിബീസ് വേൾഡിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സൺഡേ വ്ളോഗാണ്. രണ്ട് ദിവസമായിട്ട് വ്ളോഗൊന്നും ഇടാനായിട്ട് പറ്റിയില്ല, കുറച്ച് അസുഖവും കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്നു പോയി. അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടൊരു കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ വ്ളോഗും എഡിറ്റിങ്ങും ഒന്നും നടന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും സേഫായിട്ടും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഇവിടെ സേഫായിട്ടും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ രണ്ടുപേർ സൺഡേ സ്കൂളിനായിട്ട് ചേട്ടൻ പള്ളിയിൽ കൊണ്ടാക്കിയിട്ട് ചേട്ടൻ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ വീട്ടിൽ വന്നിട്ട് ചേട്ടൻ കുറച്ച് തുണിയൊക്കെ നനച്ചിട്ടിട്ടായിരിക്കും എന്നും പള്ളിയിൽ വരുന്നത്. അപ്പോൾ ഞാനും എബിയും രാവിലെ 8-8:30 അതിനുള്ളിലോട്ട് പള്ളിയിൽ പോകും. ചേട്ടൻ 9 ആരാധന സമയത്താണ് എപ്പോഴും വരാറുള്ളത്. അപ്പോൾ ആരാധന സമയത്തുള്ള വീഡിയോ ഒന്നും എടുത്തില്ല. വീഡിയോ എല്ലാം എടുത്ത് കഴിഞ്ഞതിന് ശേഷം, അല്ല, ആരാധന എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കിന്ന് വിശ്വാസ പരിശീലന ദിനമാണ്. അപ്പോൾ സൺഡേ സ്കൂൾ ഡേ എന്നും പറയും, സൺഡേ സ്കൂൾ ഡേ ദിനമാണ്. അപ്പോൾ അതിനായിട്ടുള്ള കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഇന്ന് പള്ളിയിലുണ്ടായിരുന്നു. അപ്പോൾ പള്ളിയിലുള്ള പിള്ളേർ തന്നെ എല്ലാവരും ചേർന്ന് ഓരോരോ പരിപാടികളും കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കുറച്ച് വയ്യായ്ക ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനിന്ന് പുറത്താണ് ഇരുന്നത്. ആരാധന സമയത്ത് അകത്തൊക്കെ ഇരുന്നിട്ട് പിന്നെ അല്ലാതെയൊക്കെ നമ്മൾ ഇരിക്കുന്ന സമയത്തൊക്കെ ഞാൻ പൊതുവേ ഇപ്പം ഒരു ആക്സിഡൻ്റ് ആയതിനു ശേഷം മുട്ടുമടക്കി എനിക്ക് എപ്പോഴും നിലത്തിരിക്കാനായിട്ട് പറ്റാറില്ല, പിന്നെ എണീക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പള്ളിയിൽ നിൽക്കുന്ന സമയത്ത് ഞാൻ അകത്തും ഇരിക്കുന്ന സമയത്ത് ഞാൻ പുറത്ത് പടിയിലൊക്കെയാണ് വന്നിരിക്കാറുള്ളത്. അതുപോലെ ആരാധന കഴിഞ്ഞിട്ട് ആ പരിപാടി സമയമൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ പുറത്ത് പടിയിലാണ് വന്നിരുന്നത്. അപ്പോൾ പുറത്ത് പടിയിരുന്നത് കൊണ്ട് തന്നെ നന്നായിട്ടൊന്നും വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. എന്നാലും പറ്റുന്നത് പോലെയൊക്കെ ഞാൻ വീഡിയോ എടുത്തു. അപ്പോൾ ഇതെല്ലാം പിള്ളേരുടെ പാട്ടും ഡാൻസും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം ഇത് ഫോണിൽ കണക്ട് ചെയ്തിട്ട് അതിൻ്റെ ഓഡിയോ ഒക്കെ കേൾപ്പിച്ചിട്ടായിരുന്നു ഇട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഇതിൽ മൊത്തത്തിൽ ഞാൻ ഒന്ന് വോയിസ് കൊടുക്കുന്നതും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വോയിസും ഇടയ്ക്കിടയ്ക്ക് ഇതും അല്ലാതെയൊക്കെ ഇടുമ്പോഴത്തേക്കും ഭയങ്കര ബോറായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വിചാരിച്ച് ഫുള്ളായിട്ട് തന്നെ അങ്ങ് വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ സൺഡേ സ്കൂൾ പ്രവർത്തനത്തെക്കുറിച്ചും സൺഡേ സ്കൂൾ ഡേയെക്കുറിച്ചും ഒക്കെ അതിൻ്റെ വിവരണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഓരോ പിള്ളേരെ അവരോരോ പരിപാടികളൊക്കെ അവതരിപ്പിച്ചു. എല്ലാവരും ഓരോന്നൊക്കെ അവതരിപ്പിച്ചു. എല്ലാവർക്കും അതൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഡാൻസ് ഉണ്ടായിരുന്നു, പാട്ടുണ്ടായിരുന്നു, പ്രസംഗം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സഭാ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സിസ്റ്ററും അച്ഛനും ഒക്കെ അതിനെ പറ്റിയുള്ള കാര്യങ്ങളും കൂടുതൽ കൂടുതലായിട്ടുള്ള എല്ലാവർക്കും ഓരോരോ അറിവ് പകർന്നു തരികയൊക്കെ ചെയ്തു. അപ്പോൾ ഇന്ന് ഭയങ്കര മനോഹരമായൊരു ദിവസം എന്നൊന്നും പറയാനും പറ്റില്ല. ഞാൻ പറഞ്ഞില്ല എനിക്ക് സുഖമില്ലാത്തതിൻ്റെ ആ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ശനിയാഴ്ച നല്ലൊരു വ്ളോഗ് എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഡെയിലി കുക്കിങ്ങും സ്കൂളിൽ പോകുന്ന കാര്യങ്ങൾ പിന്നെ വരുന്ന കാര്യങ്ങൾ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ ശനിയാഴ്ച ദിവസം ഞാൻ കൂടുതൽ വ്ളോഗും കാര്യങ്ങളൊക്കെ നല്ല കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചായിരുന്നു. പക്ഷേ അതിടാനായിട്ട് പറ്റിയില്ല. കാരണം ഞാൻ എൻ്റെ ഫോണിൽ മുമ്പ് കിടന്ന വീഡിയോസും ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുന്നതിൻ്റെ കൂടെ അറിയാതെ അതും അങ്ങ് ഡിലീറ്റ് ആയിപ്പോയി. അപ്ലോഡ് ചെയ്യാൻ ഇട്ടതിന് ശേഷമാണ് ഞാൻ മുമ്പ് കിടന്ന വീഡിയോസും എല്ലാം ഇങ്ങനെ ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്തിനെ ഓർമ്മിക്കാതെ തന്നെ അപ്പോഴും അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടിരുന്ന ആ ഒരു വീഡിയോ അങ്ങ് പോയി. എനിക്കത് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം ഇപ്പോൾ ഈ ഡെയിലി ഇടുന്ന ആ ഒരു ഡേ ഇൻ മൈ ലൈഫിലെ ഒരു വ്യത്യാസമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനിപ്പോൾ എന്താണെന്നൊന്നും പറയുന്നില്ല. കാരണം എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം അത് ഇട്ടുകൊണ്ട് നിന്ന സമയത്ത് തന്നെയാണ് ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും അപ്ലോഡ് ആവുന്നില്ല, എന്താണെന്ന് അറിയില്ലല്ലോ എന്നും പറഞ്ഞിട്ട് നോക്കിയപ്പോഴാണ് കണ്ടത്. അപ്പോൾ ആ ഒരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പള്ളിയിലെ അച്ഛൻ. അച്ഛൻ ഇതൊരു പാട്ട് പാടുന്നതാണ്. അപ്പോൾ എല്ലാവരെയും പരിപാടികളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്കും അച്ഛനൊരു പാട്ട് പാടണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛന് നന്നായിട്ട് തന്നെ പാട്ടൊക്കെ പാടി എല്ലാവർക്കും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും കൈയടിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ ആരാധന അങ്ങനെയാണ് കേട്ടോ, നല്ല ആരാധനയാണ്. അച്ഛൻ നല്ലൊരു പാട്ടുകാരനും കൂടെയാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് പാട്ടൊക്കെ പാടി. നല്ല ഒരു ആത്മീയതയാണ്. പ്രസംഗമാണെങ്കിലും നല്ലതാണ്. നമുക്ക് പ്രാർത്ഥനയും പ്രസംഗമൊക്കെ നല്ലതൊരിതാണ്. അപ്പോൾ സൺഡേ സ്കൂൾ ഡേ ഒക്കെ അങ്ങനെയൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. അപ്പോൾ ഇത് ഞങ്ങളുടെ പള്ളിയിലെ തൊട്ടടുത്ത് തന്നെ ഒരു കെട്ടിടം പണിയുന്നതാണ്. അതൊക്കെ വരുന്ന വീഡിയോയിൽ അല്ലെങ്കിൽ ഇതൊക്കെ പൂർത്തിയായതിനു ശേഷം എന്താണെന്നുള്ള കാര്യമൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു കെട്ടിടം വരുന്നത്. അപ്പോൾ പള്ളിയിൽ നിന്ന് സദ്യയായിരുന്നു. സദ്യയൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇന്ന് പള്ളിയിൽ നിന്ന് പിരിഞ്ഞത്. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഇന്ന് സദ്യ കഴിക്കാൻ നിന്നില്ല. ഞാനും ഇബിക്കുട്ടനും കഴിച്ചായിരുന്നു. അപ്പോൾ ആരാധന തീർന്നപ്പോൾ ഈ പരിപാടി സമയത്ത് ചേട്ടന് വീട്ടിലോട്ട് വരേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലോട്ട് വന്നുകൊണ്ട് ചേട്ടൻ മാത്രം പള്ളിയിൽ നിന്നൊന്നും കഴിച്ചില്ല, ഞാനും എബിയും കഴിച്ചായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ 3 പേരും കൂടെ വെങ്ങാനൂരോട്ട് പോയി. അപ്പോൾ എബിക്ക് ഒരു ആൽബം ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പിക്ചേഴ്സ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാനും ചേട്ടനും എബിയും കൂടെ ഞങ്ങൾ സ്ഥിരമായിട്ട് വരുന്ന ലവ്ലി ഫാൻസിലോട്ട് വന്നു.
അപ്പോൾ അവിടെ വന്നിട്ട് ഞാൻ മാത്രമാണ് അകത്ത് കയറിയത്. അപ്പോൾ എബിയും ചേട്ടനും പുറത്ത് നിൽക്കുകയായിരുന്നു. ഞാൻ അകത്ത് കയറി കുറച്ച് അതിൻ്റെ പിക്ചേഴ്സ് സെലക്ട് ചെയ്തുകൊണ്ടൊക്കെ നിന്നു. അപ്പോൾ മൂന്നെണ്ണം അത്യാവശ്യമായിട്ട് വേണമായിരുന്നു, ആ മൂന്നെണ്ണം മാത്രം വാങ്ങി. അപ്പോൾ ഇപ്പം ഓഗസ്റ്റ് 15 വരുന്നതുകൊണ്ട് കൊടികളും പല ഭംഗി നല്ല ഭംഗിയിലുള്ള അപ്പം നമ്മൾ ബാളിജ് പോലെയൊക്കെ വയ്ക്കുന്ന സാധനങ്ങളൊക്കെ കടയിൽ തന്നെ ഉണ്ടായിരുന്നു. എല്ലാം അടുത്ത ഞായറാഴ്ച വാങ്ങിക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ അപ്പോഴും തന്നെ അവിടെ നിന്നിറങ്ങി. അപ്പോൾ പെട്ടെന്ന് തന്നെ എബിയും കൊണ്ട് വീട്ടിലോട്ട് പോകുന്ന വഴിയിലാണ് നമ്മുടെ നമുക്കിപ്പോൾ പരിചയമുള്ള ഒരു ആൻറ്റി തന്നെ, ഒരു മുസ്ലിം ആൻറ്റിയാണ്. അപ്പോൾ ആൻറ്റി അവിടെ തന്നെ സൈഡിലൊരു കടയൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ തന്നെ കുറേ നാളായി ആൻറ്റി എന്നും ബിരിയാണിയൊക്കെ അവിടെ വയ്ക്കും. അപ്പോൾ ഞങ്ങളങ്ങനെ വാങ്ങിക്കാറില്ല, ഞായറാഴ്ച ദിവസവും ഇല്ല. അപ്പോൾ ഞായറാഴ്ച ദിവസം ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ തന്നെയാണ് ഫുഡ് വയ്ക്കുന്നത്. അപ്പോൾ ഇന്ന് കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നിയ ആൻറ്റി ഇങ്ങനെ ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ ബിരിയാണി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ തന്നെ രാവിലെയും വൈകുന്നേരം ചായയും അതിൻ്റെ പലഹാരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആൻറ്റി അതിനുള്ളിൽ വെച്ച് തന്നെയാണ് എല്ലാം പാചകമൊക്കെ ചെയ്യുന്നത്. നല്ല മണമുണ്ടായിരുന്നു കേട്ടോ, കയ്യിലെടുത്തപ്പോൾ തന്നെ നല്ല മണമുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ എബിയെ വീട്ടിൽ കൊണ്ട് ആക്കിയതിന് ശേഷമാണ് ഞാനും ചേട്ടനോട് പെട്ടെന്ന് താഴോട്ട് വന്നിട്ട് ബിരിയാണി വാങ്ങിക്കാമെന്ന് കരുതിയിട്ട് നിന്നത്. അപ്പോൾ അത് വാങ്ങിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്നിട്ട് എബിക്കുട്ടൻ്റെ കയ്യിൽ തന്നെ ആദ്യം ഞങ്ങൾ കൊടുത്തു. അവന് എന്താണെന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നു, അവൻ്റെ കയ്യിൽ തന്നെ ആദ്യം കൊടുത്തു. അപ്പം ഞങ്ങൾ വരുന്നത് നോക്കി അവൻ സിറ്റൗട്ടിൽ തന്നെ നിൽക്കുകയായിരുന്നു, ഡ്രസ്സൊന്നും മാറിയില്ലായിരുന്നു. അപ്പോൾ അവൻ തന്നെ വാങ്ങിക്കൊണ്ട് അകത്തോട്ട് വെച്ചു. പിന്നെ ഞാനൊരു പ്ലേറ്റൊക്കെ എടുത്തു, അതിനെ അതിലോട്ട് മാറ്റി. അപ്പം ഞാനും ഒരു പിടിയൊന്നും നിങ്ങൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വാരി കഴിച്ചായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എബിക്കുട്ടനും കുറച്ച് കൊടുത്തു, അവനധികം കഴിച്ചില്ല. കാരണം ഞങ്ങൾ പള്ളിയിൽ നിന്ന് കഴിച്ചതായതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ വിശപ്പൊന്നും തോന്നിയില്ല. പിന്നെ ചേട്ടൻ തന്നെയായിരുന്നു അത് മൊത്തത്തിൽ കഴിച്ച്, നല്ല ടേസ്റ്റും നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഒന്ന് കിടന്ന് ഉറങ്ങി, കുറേ ക്ഷീണമൊക്കെ ഉണ്ടായതുകൊണ്ട് ഞായറാഴ്ച ദിവസമല്ലേ ഒന്ന് കിടന്നുറങ്ങി. പിന്നെ 4 ആയപ്പോഴത്തേക്ക് കുടുംബശ്രീയിലോട്ട് വന്നു. അപ്പോൾ ഇതാണ്, ബാക്കി എല്ലാവരും പോയി. ഇപ്പം ഞാനും ആളും അശ്വിനിയും മാത്രമേ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം വീട്ടിലോട്ട് വന്നിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ഇവക്കുട്ടനും കൂടെ നിന്നിട്ട് ചക്ക വെട്ടിയെടുക്കാമെന്ന് കരുതി. അപ്പോൾ ആതിര കൊണ്ട് തന്ന ചക്കയാണ്. ആതിര എന്ന് പറയുമ്പോൾ ചേട്ടൻ്റെ സഹോദരിയാണ്, ചേട്ടൻ്റെ കൊച്ചിൻ്റെ മകളാണ്. അപ്പോൾ ആതിര എനിക്ക് ചക്കപ്പഴം ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവൾക്കൊരു ചക്കപ്പഴം കിട്ടിയപ്പം അതിൻ്റെ പകുതി അവൾ എനിക്കും കൊണ്ട് തന്നു. നല്ല മധുരം ഉണ്ടായിരുന്നു, നല്ലൊരു ചക്കപ്പഴമായിരുന്നു. അപ്പോൾ ഞാനും എബിക്കുട്ടനും കൂടെ ചേർന്നിട്ടാണ് അതെല്ലാം മുറിച്ചെടുത്തത്. അപ്പം ഇതിലും ഫുള്ള് എബിയാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്തത്. ഞാൻ ചക്കപ്പഴം നന്നായിട്ടൊക്കെ അറുത്തെടുത്തു, പക്ഷേ അതിൻ്റെ സൈഡ് ഒരു ചെറുതായിട്ടൊരു വീണ് തല്ലിയതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്ത് ഡബ് ചെയ്യുന്ന ഫുള്ള് രാത്രിയാണ് കേട്ടോ. അപ്പം രാത്രി പട്ടി പുറത്തുനിന്ന് ഭയങ്കര കുറേയാണ്, അതിൻ്റെ സൗണ്ടാണ് ഇതിൽ കൂടെ കേൾക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ അതിനുശേഷം ഞാൻ ഇത് ചക്കയുടെ ചക്കപ്പഴമെല്ലാം ഇറുത്തെടുത്തു. ഇറുത്തെടുത്തതിന് ശേഷം ഞങ്ങൾ അപ്പോഴും തന്നെ കഴിച്ചു തീർത്തു. അപ്പോൾ ഒരുപാടൊന്നും ഇല്ലായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വെച്ചിരിക്കാനുമായിട്ടില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ അപ്പോഴും തന്നെ അതെല്ലാം ഇറുത്തെടുത്ത് ഞങ്ങൾ 3 കൂടെ കഴിച്ചു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ചെറിയ കുരുവേ ഉണ്ടായിരുന്നുള്ളൂ അതിനകത്ത്. നല്ല അതിൻ്റെ ചുളയൊക്കെ നല്ല വലുതായിരുന്നു, പക്ഷെ കുരു കുഞ്ഞു കുരു ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത്രയായിരുന്നു ഇളക്കിയെടുത്തപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ മുമ്പത്തെ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു സന്തോഷമുള്ള ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എനിക്ക് സന്തോഷമായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ, എൻ്റെ സഹോദരന് ഒരു കുഞ്ഞുണ്ടായി. സഹോദരൻ പറയുമ്പോൾ എൻ്റെ വല്യമ്മേരെ മോനാണ്. അപ്പോൾ അവനൊരു കുഞ്ഞുണ്ടായ വിവരമാണ് നിങ്ങൾ എല്ലായിടത്തും പറയാനുള്ളത്. അപ്പോൾ ഒരാൺകുഞ്ഞാണ് അവന് ജനിച്ചത്. ഇത് മുമ്പ് ഞാനൊരു വ്ളോഗിൽ പറഞ്ഞായിരുന്നു, ഒരു സന്തോഷകരമായിട്ടൊരു കാര്യം പറയണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ആ ദിവസം തന്നെയാണ് കുഞ്ഞുണ്ടായത്, പക്ഷേ എനിക്ക് അപ്പോഴും പറയാൻ മറന്നുപോയി. പിന്നീട് പറയാമെന്ന് വിചാരിച്ചിട്ട് അപ്പോഴൊന്നും പറയാൻ പറ്റിയില്ലെന്ന് മറന്നുപോയി. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.